The Bible says, Jesus, in John 10:10, the thief does not come except to steal, to kill, and to destroy. But Johanna, I have come that they may have life and that they may have it more abundantly. യോഹന്നാന്റെ സുവിശേഷം 10:10 യേശു പറയാണ് മോഷ്ടിപ്പാനും അറുപ്പാനും ഒടിപ്പാനും അല്ലാതെ വേറൊന്നിനും കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനും അത്ര ഞാൻ വന്നിരിക്കുന്നു. The Bible says, I have come that they may have. അവർക്ക് ഉണ്ടാകുവാൻ അത്രേ ഞാൻ വന്നതെന്നാണ് ഈ വാക്ക്. അവർക്ക് ഉണ്ടാകുവാൻ. Meaning to say, in English, there are two words, may and can. ഇംഗ്ലീഷിൽ രണ്ടു വാക്കുണ്ട്, മേയും ക്യാനും. അവർക്ക് ഉണ്ടാകുവാൻ എന്ന അർത്ഥം കൊണ്ടാണ് ഉണ്ടായേക്കാം എന്നുള്ള അർത്ഥം ഉപയോഗിക്കുന്ന മേയും ക്യാനും ഉണ്ട്. May means permission, can means ability. മേ എന്ന വാക്ക് ഒരു അനുവാദം ഉണ്ടാകട്ടെ എന്ന് പറയുക. ക്യാൻ എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകുവാനുള്ള ശക്തി, അവർക്കുണ്ടാകുന്ന ശക്തിയെ കാണിക്കുന്ന. I remember when I was in school, I used to ask my teacher, can I go to the toilet or can I go to drink water? ഞാൻ ഓർക്കുന്നുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചറോട്, can I go to, എനിക്ക് വെള്ളം കുടിക്കാൻ പോകാമോ, പോകാൻ കഴിവുണ്ടോ എന്നുള്ള ഒരു അർത്ഥമാ ക്യാനിനകത്ത് ധ്വനിക്കുന്നു അല്ലേ. So my teacher used to reply to me and say, you can but you may not. ഒന്നേ ടീച്ചർ എന്നോട് മറുപടി പറയും ഇംഗ്ലീഷിൽ അതിന്റെ ഗ്രാമർ ഉപയോഗിച്ച്, യു ക്യാൻ, ക്യാൻ ആയി ഗോ എന്ന് ചോദിച്ചാൽ എനിക്ക് പോകാൻ കഴിവുണ്ടോ എന്ന അതിന്റെ അർത്ഥം വാസ്തവത്തിൽ. അത് നിനക്ക് പോകാൻ കഴിവുണ്ട്, ബട്ട് യു മേ നോട്ട്, നിനക്ക് അനുവാദമില്ല. So that is how we were taught English. So usually we say, can I do it? So it may is a permission, can is the ability. Vasavathil nammal parayum, can I do it, njan adu enikade cheyyamo ennu choikkumbol English arthathil varumbol enikade cheyyan kazhivu undo ennaanu vasavathil aa vaakkinte artham. Ennal may I do it ennu paranjal anuvaadam chodikkana njan cheyidotte. Now here Jesus say, I came that they may have life, meaning God is for giving us an abundant life. Number two, he has blessed us, meaning he has given us the ability, so ability and permission to prosper in life. ഇവിടെ അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. So that they may have life എന്ന് പറഞ്ഞാൽ അവിടെ ആ അനുവാദം, ആ കർത്താവ് വച്ചിരിക്കുന്ന ആ സമൃദ്ധിയുടെയും നന്മയുടെയും അനുഗ്രഹത്തിന്റെ അത് നിങ്ങൾ അനുഭവിക്കാനുള്ള അനുവാദവും അപ്പോൾ തന്നെ അത് പ്രാപിക്കാനുള്ള ശക്തിയും ഒരുപോലെ നിങ്ങൾക്ക് തരുന്നു എന്ന അർത്ഥം അവിടെ ധരിക്കുക. Meaning to say, I have everything, you can take anything anytime you want, you are the heir of God. അതിന്റെ അർത്ഥം എനിക്കെല്ലാം ഉണ്ട്, ഞാനാണ് സകലത്തിന്റെയും ഉടയവൻ, നിങ്ങൾ എന്റെ അവകാശികളാണ്, നിങ്ങൾക്കത് എടുക്കാനുള്ളതാണ് എന്നാണ് അതിന്റെ അർത്ഥം. That is why in Amplified the Bible says, I came that they may have and enjoy life and have it in abundance to the full till it overflows. അവിടെ ഇതേ ഭാഗം ആംപ്ലിഫൈഡ് ബൈബിൾ അഥവാ ആംപ്ലിഫൈഡ് ബൈബിൾ എന്ന് പറയുമ്പോൾ ഇതിന്റെ ആ ഓരോ വാക്കിന്റെ അർത്ഥം വിശാലമാക്കി അതിന്റെ യഥാർത്ഥ മൂലഭാഷയിൽ പറയുമ്പോൾ അവർക്ക് അനുഗ്രഹം ഉണ്ടായി, അവരത് അനുഭവിപ്പാനും കവിഞ്ഞൊഴുകുവാനും എന്ന നിലയിലാണ് എഴുതിയിരിക്കുന്നത്. When God blesses you, it always overflows to the next generation and to the next generation and to the next generation. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് അനുഗ്രഹം നിങ്ങളുടെ അടുത്ത തലമുറയിലേക്ക്, അവരിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് ഇങ്ങനെ കവിഞ്ഞ് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടേയിരിക്കും. I want to very seriously tell you,
when you today are obeying the word of Jesus, you are investing on a long-term investment. Even your fifth and sixth and seventh generation will be blessed because of your choice and decision to obey God. ഞാൻ ഓർപ്പിക്കട്ടെ, നിങ്ങൾ ഇന്ന് കർത്താവിനെ പിൻപറ്റുവാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ അഞ്ചും ആറും ഏഴും വരുന്ന തലമുറകളിലെല്ലാം ദൈവാനുഗ്രഹം നിറയുന്ന ഒരു തീരുമാനമാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. And that is why in Hebrews 6:9 the Bible says that God, we are confident of good things that is going to happen to you. Then it says God is not unjust to forget. അതുകൊണ്ടാണ് എബ്രായ ലേഖനകാരൻ പറയുന്നത്, നിങ്ങളെ കുറിച്ച് ശുഭമേറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വരുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്നിട്ടാ പറയുന്നത്, ദൈവം താൻ പറഞ്ഞത് നിവർത്തിപ്പാൻ ഒരിക്കലും അവിശ്വസ്തത കാണിക്കുന്ന ദൈവമല്ല. God will not forget or overlook what you have done for your the name of God. Meaning, when you are saved, be confident of good things to happen to you, number one. Number two, whatever you do out of love towards God, be sure, as long as God is, as long as your generation is, it will keep on overflowing. എന്റെ നാമത്തിനോട് കാണിച്ച ആദരവ് മറന്നു കളയുവാൻ ദൈവം അവിശ്വസ്തനല്ല എന്ന് എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ രണ്ടു കാര്യം ഓർത്തോണം. ഒന്ന്, കർത്താവിനെ പിൻപറ്റിയ നിങ്ങൾ തലമുറ തലമുറയായി കർത്താവിനെ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അതിന്റെ നന്മ അനുഗ്രഹം തലമുറയിൽ നിന്ന് തലമുറയിലേക്ക്. കർത്താവിന്റെ നാമത്തെ ആദരിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് മറന്നു കളവാൻ അവിശ്വസ്തനല്ല എന്ന് പറഞ്ഞാൽ ദൈവം ഉള്ളിടത്തോളം ദൈവത്തിന്റെ ഓർമ്മയിൽ അതുണ്ടായിരിക്കും. തലമുറ തലമുറയോളം കർത്താവിന് വേണ്ടി ചെയ്ത നന്മകൾ അതിന് പ്രതിഫലം വന്നുകൊണ്ടേയിരിക്കും. The word of God which you are watching now and hearing now, as till the Lord returns, your generations will enjoy what you are sowing in out of love for God. Sowing for his time, doing a live in the little things, he is making a record of it. ഇന്ന് നമ്മൾ കർത്താവിന് വേണ്ടി വളരെ ചെറുതെന്ന് തോന്നുന്ന കാര്യം പോലും ചെയ്താൽ അത് മുഴുവൻ കർത്താവ് തന്റെ ഓർമ്മ പുസ്തകത്തിൽ എഴുതി വെക്കും. അതിന് മുഴുവൻ പ്രതിഫലം ഒരു പാത്രം തണ്ണീരെങ്കിലും കൊടുത്താൽ പ്രതിഫലം കൊടുക്കുന്നവനാണ്. And that is why the blessing in verse 13 connects with Abraham and says, God blessed Abraham by saying, with blessing I will bless you and with multiplication I will multiply. അതുകൊണ്ടാണ് എബ്രായർ 6:13 ആ അനുഗ്രഹത്തെ അബ്രഹാമുമായി സ്പർശിപ്പിച്ചാണ് എഴുതിയിരിക്കുന്നത്. അനുഗ്രഹത്താൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധനവിനാൽ ഞാൻ നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം അവിടെ ബ്ലെസിംഗ് ഓർ ദ ഡിസിഷൻ ദാറ്റ് എബ്രഹാം ടുക്ക് ഹി വാസ് ബ്ലെസ്ഡ് ആൻഡ് ദ ബ്ലെസിംഗ്സ് ഓവർഫ്ലോഡ് to the next generation, that today in Christ also we are getting blessed, the blessing of Abraham. അതിന്റെ അർത്ഥം അന്ന് അബ്രഹാം ദൈവസന്നിധിയിൽ എടുത്ത ആ ദൈവത്തിന്റെ വിളിയോട് അനുസരിച്ചു വിശ്വാസത്താൽ താൻ അതിനോട് പ്രതികരിച്ച ഒറ്റ പ്രതികരണം തലമുറ തലമുറ തലമുറയായി ആ തലമുറകളിലേക്ക് അത് വ്യാപരിച്ചു. ഇന്ന് ക്രിസ്തു മുഖേന അബ്രഹാമിന്റെ അനുഗ്രഹത്തോട് നമ്മളെ കൂടെ പങ്കാളികളാക്കിയിരിക്കുക. And this is very amazing if you look at the stories with and the incident that happened in the Bible and today where we are and what is going to happen, you can be sure that the overflow is going to go to your children and your children's children. അതുകൊണ്ട് ഇന്ന് കർത്താവിനെ പിൻപറ്റുന്ന ദൈവമക്കളെ ഒരു കാര്യം ഉറപ്പാക്കിക്കൊള്ളുക, അബ്രഹാം അന്ന് വിശ്വാസത്താൽ എടുത്ത ഒരു ഒരു സ്റ്റെപ്പിനെ തലമുറ തലമുറയായി മാനിച്ച കർത്താവ് അതേ കർത്താവിനെ പിൻപറ്റി എന്നെയും നിങ്ങളെയും തലമുറ തലമുറകളിലേക്ക്
ദൈവിക അനുഗ്രഹം നന്മ ഒഴുകി ഒഴുകിക്കൊണ്ടേയിരിക്കും. When God says, I will bless you in a manner that you cannot contain, you cannot keep, meaning to say what you will enjoy, it will overflow to the next generation. നിനക്ക് വെക്കാനാവാത്ത വിധം നിന്റെ കളപ്പുരകളെ ഞാൻ നിറയ്ക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന അതുപോലെ അനുഗ്രഹം നിങ്ങൾക്ക് കണ്ടെയ്ൻ ചെയ്യാനാകാത്ത വിധം ഞാൻ നന്മ കൊണ്ട് നിറയ്ക്കും. നിങ്ങളുടെ തലമുറയിലേക്ക് കവിഞ്ഞൊഴുകുമെന്ന് കർത്താവ് പറയാം. ആമേൻ. But the mindset of ours should be that we are stewards. Stewards, our life does not belong to us. Whatever we have does not belong to us. It is his word that he blessed us, we are enjoying. അപ്പോൾ തന്നെ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്റ്റുവേർഡുകൾ, കാര്യവിചാരന്മാർ മാത്രമാണ്. നമ്മുടെ ജീവൻ പോലും നമ്മുടെ സ്വന്തമല്ല. നമ്മളും നമ്മുടെ ശ്വാസവും നമ്മുടെ ജീവനും ദൈവത്തിൻ്റെത്. നമ്മളെ കൈകാര്യം ചെയ്യാൻ വരമേൽപ്പിക്കപ്പെട്ടവരാണ് നമ്മളിലൂടെ. പക്ഷെ ദൈവാനുഗ്രഹം തലമുറ തലമുറകളായി ഒഴുകുവാനുള്ളതാണ് നമ്മൾ തിരിച്ചറിയണം. That is why when the Bible says do not forsake the assembly or the church meeting, it is because number one, you are stirred up in love, number one. Number two, you are declaring to the Lord, Lord, I believe that my life is sustained by you and not by me. അതുകൊണ്ടാണ് നമ്മൾ സഭായോഗത്തെ ഉപേക്ഷിച്ചിട്ട് വിചാരിക്കരുതെന്ന് പ്രാരംഭത്തിൽ പറയുമ്പോൾ, ഒന്ന് നമ്മുടെ വിശ്വാസത്തെ തമ്മിൽ സഭായോഗങ്ങളിൽ നമ്മൾ തമ്മിൽ ഉണർത്തുവാനാണ്. രണ്ട്, ഞാൻ കർത്താവിൻ്റെ സഭയുടെ കൂട്ടായ്മയിൽ ആ യോഗത്തിൽ നിൽക്കുമ്പോൾ ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റേതല്ല, ഞാൻ കർത്താവെ അങ്ങയുടേതാണ്, അങ്ങയുടെ ശരീരത്തിൽ എന്നെ ആക്കി വച്ചിരിക്കുകയാണെന്ന് ഞാൻ അതിന് കീഴ്പ്പെട്ട് കൊടുക്കുന്നതിൻ്റെ കാണിക്കുന്നതാണ് ഞാൻ സഭായോഗത്തിൽ പങ്കുകൊള്ളുന്നത്. I give value to the word, making myself available is declaring to Jesus, Jesus, I am alive because of you. I value you. That is why even I am tired, I will come and be with you. സഭായോഗത്തിൽ ഞാൻ എൻ്റെ വേറെ കാര്യങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെ സഭായോഗത്തിൽ ക്രിസ്തുവിന്റെ സഭയാകുന്ന ശരീരം ഒന്നിച്ചു കൂടുമ്പോൾ, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ക്ഷീണമാണേലും എന്താണേലും മാറ്റി വെക്കുമ്പോൾ, ഞാൻ അതുവഴി ഇതാണ് പ്രഖ്യാപിക്കുന്നത്, കർത്താവെ ഞാൻ ആയിരിക്കുന്നത് തന്നെ അവിടുത്തെ കൃപയാണ്, എൻ്റെ ജീവൻ അങ്ങയുടെ ദാനമാണ്, എനിക്ക് ഞാനിതാ അവിടുത്തെ സന്നിധിയിലെന്ന് ഞാൻ എന്നെ രക്ഷിച്ച കർത്താവിനോടുള്ള എൻ്റെ വിധേയത്വം കൂടെ കാണിക്കുന്നതാണ് സഭായോഗം. Thank you, Father, that I can clap my hands and worship you. Thank you that I can raise my voice today and glorify you. I am just a steward of my life. കർത്താവിന്റെ കൈ ഒന്ന് ആഞ്ഞു കൊട്ടാൻ എന്റെ കൈക്ക് ആരോഗ്യം നീ തന്നല്ലോ. ഉറക്കെ എന്റെ ശ്വാസകോശം നിറഞ്ഞ് ഹല്ലേലൂയ എന്ന് വിളിച്ചു പറയുവാൻ എനിക്ക് ശബ്ദം പുറത്തോട്ട് വരുന്നുണ്ടല്ലോ. ഇതെല്ലാം അങ്ങയുടെ ദാനം മാത്രമാണ് എന്നൊന്ന് പ്രകടിപ്പിക്കുകയും കൂടെ ചെയ്യാണ്. ഇതെല്ലാം അങ്ങയുടെ കൃപയാലാണ്. And that is why even giving, when you give unto the Lord, or you give when the Holy Spirit tells you, you are just a manager, a steward, or showing that what you get, you won't hold it, but give as the Lord directs you. നമ്മൾ കൈകൊട്ടുകയും പാടുകയും ആരാധിക്കുകയും കർത്താവിന് വേണ്ടി നിൽക്കുകയും ചെയ്യുമ്പോൾ മാത്രമല്ല, ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ പ്രഖ്യാപനം നടത്തുകയാണ്. ദൈവവേലയിൽ കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ള ഒന്നും, എൻ്റെ സമ്പത്താകട്ടെ എൻ്റെ വസ്തുവാകട്ടെ, ഒന്നും എൻ്റേതല്ല, കൈകാര്യം ചെയ്യുവാൻ അങ്ങ് തന്നതാണെന്ന്, അതാണല്ലോ സത്യം, അത് കർത്താവിനോട് ഞാൻ പറയുന്നതാണ് എൻ്റെ ഗിവിങ്ങിലൂടെ. That is why when you give, the word faith is not attached in giving. അതുകൊണ്ടാണ് കൊടുക്കുമ്പോൾ വിശ്വാസത്തിൽ എന്ന് അവിടെ കാണാത്തത്, വിശ്വാസത്താൽ വിശ്വാസം കൊണ്ട് കൊടുക്കുക എന്ന് കാണാത്തത്. The Bible says in 2 Corinthians chapter 8. രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൽ തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്. 2 Corinthians chapter 8 and verse 7. The Bible says,
as you are abound in everything, in faith, in speech, in knowledge, in diligence, and your love, also abound in this grace, grace of giving. എന്നാൽ വിശ്വാസം, വചനം, പരിജ്ഞാനം, പൂർണ്ണ ജാഗ്രത, ഞങ്ങളോടുള്ള സ്നേഹം, ഇങ്ങനെ എല്ലാറ്റിലും നിങ്ങൾ മുന്തിയിരിക്കുന്നത് പോലെ ഈ ധർമ്മകാര്യത്തിൽ മുന്തിരുവിൻ. ധർമ്മകാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ദൈവവേലയിൽ നൽകുന്ന ആ ആ ഗിവിങ്ങിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞു വരുന്നത്. ആ ധർമ്മകാര്യം, ആ കൊടുക്കുന്നതിലും മുന്തി വരുവിൻ. ഗ്രേസ് ഹാസ് പ്രൊവൈഡഡ് ഇറ്റ്. ഗ്രേസ്, ബിക്കോസ് ഓഫ് ഗ്രേസ്, വിച്ച് ഈസ് നത്തിങ് ദാറ്റ് വി ഡിഡ്, nothing that we can boast of, we have been saved by grace, blessed by grace, meaning it has nothing to do with us. So giving also is trusting the grace that has made what we are. വാസ്തവത്തിൽ നമ്മൾ രക്ഷിക്കപ്പെട്ടത്, നമ്മൾ നിലനിൽക്കുന്നത് എല്ലാം കൃപയാലാണ്. നമുക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകളും കൃപയുടെ ഭാഗമാണ്. കൃപ എന്ന് പറയുമ്പോൾ ഓർത്തോണം, എന്റേതല്ല, എന്റെ കഴിവുകൊണ്ടല്ല, എന്റെ എന്തെങ്കിലും ഉണ്ടല്ലോ, കർത്താവ് എനിക്ക് വേണ്ടി തന്നതാണ് രക്ഷ എല്ലാം. അപ്പോ ഞാന് ദൈവവേലയിൽ കൊടുക്കുമ്പോഴും ഞാൻ ആയിരിക്കുന്നത് കൃപയാലാണെന്ന് ഞാൻ പ്രഖ്യാപനം നടത്തുകയാണ് അതിലൂടെ. And you can see grace active in the life of Abraham also. അബ്രഹാമിന്റെ ജീവിതത്തിലും ആ ദൈവത്തിന്റെ കൃപയിലുള്ള ആശ്രയം, ആ കൃപ അവിടെ പ്രബലപ്പെടുന്ന നമുക്ക് കാണാൻ പറ്റും. If you look at Abraham, he is not qualified for any blessing. അബ്രഹാമിനെ നിങ്ങൾ നോക്കിയേ, അദ്ദേഹത്തിന്റെ ജീവിതത്തിന് നന്മയോ ഒന്നും അനുഗ്രഹം പ്രാപിപ്പാൻ തന്നെ യോഗ്യനാക്കിയില്ല. Today, I just one thing. When God said, come out of your house, leave your family, he took Lot with him. In his personal life, you look, all those things does not qualify him for any blessing. But when God says blessed, his word is activated in the life of Abraham. അബ്രഹാമിനെ നമ്മൾ നോക്കിയാൽ, അദ്ദേഹത്തിന്റെ ജീവിതം പഠിച്ചാൽ, തന്റെ ജീവിത സ്വഭാവങ്ങളൊന്നും അല്ല തന്നെ ക്വാളിഫൈ ചെയ്തത്, യോഗ്യനാക്കിയത്. നീ ഇറങ്ങി പുറപ്പെടാൻ പറഞ്ഞപ്പോൾ, പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും വിടാൻ പറഞ്ഞപ്പോൾ, പിതൃ സഹോദരന പുത്രനായ ലോത്തിനെയും കൂടെ മറ്റു പലരെയും കൂട്ടി തന്നെ ഞാൻ പുറപ്പെടുന്നു. തനിക്ക് തന്റെ പ്രവൃത്തിയിൽ ഒരു പൂർണ്ണതയും അവിടെ അവകാശപ്പെടുവാനല്ല, മറിച്ച് കർത്താവ് തന്റെ വാക്കിനോട് ഞാൻ നിന്നെ നിശ്ചയമായും അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു പോയി. ആ ദൈവത്തിന്റെ വാക്കിന്റെ മാറാകയാണ് നമ്മൾ അവിടെ കാണുക. If you look at his behavior, he cannot be blessed. But if you look at the trust and faith he had in God, you will see everything accompanying him. അബ്രഹാമിന്റെ ബിഹേവിയർ സ്വഭാവ മഹിമ കൊണ്ടല്ല താൻ അനുഗ്രഹിക്കപ്പെട്ട, മറിച്ച് തനിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അത് മാറത്തില്ല എന്ന് അതേൽ കടിച്ചു തൂങ്ങുന്ന ട്രസ്റ്റിന്റെ ആ സ്വഭാവമാണ് അബ്രഹാമിന്റെ അനുഗ്രഹത്തിന് കാരണമായത്. If you look at his selfishness, when he was reaching Egypt, he tells Sarah, you are so beautiful, they will kill me because of you, so that my life will be spared, that I will escape, tell that you are my sister. If you look at that behavior, he's very selfish, yet he's going to be blessed. ഞങ്ങൾ അബ്രഹാമിന്റെ ഓരോ ഭാഗങ്ങളും പഠിക്കുക. ഈജിപ്തിൽ വെച്ച് തന്നെ സ്വയം രക്ഷിക്കാൻ, തന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി സെൽഫിഷ്നെസ്, സ്വാർത്ഥത, എന്നെ കൊല്ലാതിരിക്കാൻ, നീ ഭയങ്കര സുന്ദരിയായോണ്ട് ഈജിപ്തുകാർ നിന്നെ എടുത്തിട്ട് എന്നെ കൊല്ലാതിരിപ്പാൻ ഞാൻ ഭർത്താവാന്ന് പറയേണ്ട, ആങ്ങളയാന്ന് പറഞ്ഞേക്കാൻ പറയാം. അവിടെ ഏത് സ്വഭാവ മഹിമയാണ്, അബ്രഹാമിന്റെ സ്വഭാവ മഹിമയാണ് അനുഗ്രഹത്തിന് നിദാനമായത്. You will see the grace of God operating there. But in his walk of faith, you will find that he trusted God, that God will take care of everything in his life. എന്നാൽ താന് തന്റെ നന്മ കൊണ്ടല്ല, ദൈവത്തിന്റെ വാക്ക്, വിശ്വസ്തനായ ഒരു ദൈവം, വാക്ക് പറഞ്ഞാൽ മാറാത്ത കർത്താവ്, ആ കർത്താവിന്റെ വാഗ്ദത്തത്തിലൂടെ തന്റെ ആ ആശ്രയത്തിൽ
തുടർന്ന് തന്നെ കർത്താവ് നടത്തുന്ന നമുക്ക് കാണാം. Now now look at the word today. The Bible, the word says, I am blessed in Christ with all the blessings. അവനാണ് ദൈവത്തിന്റെ വചനമുള്ളത് ഇന്ന് ക്രിസ്തു യേശുവുള്ള സകല അനുഗ്രഹത്താലും നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ദൈവവചനം. And in that blessing is the riches also, but the riches is the most little thing. ആ ദൈവ അനുഗ്രഹത്തിനകത്ത് ഒന്നാണ് സാമ്പത്തിക നന്മകൾ, എന്നാൽ ദൈവരാജ്യത്തിൽ ഭൗതിക സമ്പത്ത് എന്ന് പറയുന്നത് ഏറ്റവും അത്യല്പമായ സാധനമാണ്. Proverbs 10:22, the Bible says, the blessing of the Lord makes you rich, makes you financially abundant. Now, blessing in the blessing is finance, but money is the least thing that is considered in the kingdom of God. സദൃശവാക്യങ്ങൾ 10:22 യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്ത് ഉണ്ടാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പൊ അനുഗ്രഹത്തിനകത്ത് ഭൗതിക സമ്പത്തുണ്ട്, എന്നാൽ ആ ഭൗതിക സമ്പത്ത് പൈസ എന്ന് പറയുന്നത് ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറുതാണ്. Jesus says, I have come that you may enjoy your life, overflowing life. You will enjoy in peace, you will enjoy in health, you will enjoy your children's children, you will enjoy every area of your life. അതുകൊണ്ടാണ് യോഹന്നാൻ 10 നമ്മൾ വായിച്ചല്ലോ, യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാൻ, എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിന്റെ നന്മ ആസ്വദിപ്പാൻ, സന്തോഷം, സമാധാനം, മക്കളുടെയും അവരുടെ മക്കളുടെയും ഒക്കെ നന്മകൾ നിങ്ങളെ കണ്ണാൽ കണ്ട് ആസ്വദിക്കുവാൻ, നിങ്ങൾക്ക് നിങ്ങളത് അനുഭവിക്കുവാനും നിങ്ങളിൽ നിന്ന് കവിഞ്ഞൊഴുകി മറ്റുള്ളവരിലേക്ക് പകരപ്പെടുവാനുമാണ്. നിങ്ങൾ അനുഭവിക്കണം, നിങ്ങൾ ആസ്വദിക്കുന്നു, അതിനാണ് ഞാൻ വന്നത്. Even now as I am speaking, the Holy Spirit is releasing a word to everyone who is watching us now. Let there be an abundant, overflowing life in health, in peace, regarding your children, in every area, including your funds. God is going to superfluously anoint you and empower you without any pain. That is the Bible. The Lord's blessing makes you rich and he adds no pain, without pain, without anything. A superfluous abundant life is being released today. അനുഗ്രഹത്താൽ സമ്പത്ത് ഉണ്ടാകുന്നു, അത് വേദനയെ ഒന്നും ദൈവം അതിനോട് കൂട്ടത്തില്ല എന്ന സദൃശവാക്യങ്ങളിൽ വായിച്ച വാക്യത്തിൽ നിന്ന് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്ന് ശക്തമായ ഒരു ഒരു ദൈവവചനത്തിന്റെ വാഗ്ദത്തത്തിന്റെ ഒരു റിലീസ് ഇത് കേൾക്കുന്ന ഓരോ മക്കളുടെ മേലും അയക്കുകയാണ്. അനുഗ്രഹ നിറവിന്റെ ഭൗതിക നന്മകളുടെ തലമുറകൾ എന്ത് ചെയ്താലും അതിൽ വ്യാപരിക്കുന്ന നന്മയുടെ ഒരു റിലീസ് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ സാമ്പത്തികത്തിൽ, നിങ്ങളുടെ ഫണ്ടിൽ എല്ലാം ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ റിലീസ് ചെയ്യാൻ. വേദനയെ ഒന്നും കർത്താവ് അതിനോട് കൂട്ടത്തില്ല. We in the name of Jesus, we together are commanding every root which is bringing peacelessness, which is bringing everything that is your money is flowing, your peace is going, we curse the root and let there be abundant of everything that God has promised in your life. ഇപ്പോൾ തന്നെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നന്മകളെ തടസ്സം ചെയ്യുന്ന ഏത് കാര്യമാണോ അതിന്റെ വേര് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഞങ്ങൾ ചേർന്ന് ദൈവമക്കളുടെ ജീവിതത്തിൽ നിന്ന് പിഴുതെറിയുകയാണ്. നന്മ പ്രവഹിക്കട്ടെ, അനുഗ്രഹവും സന്തോഷവും ജീവനും സമൃദ്ധിയും ദൈവമക്കളുടെ മേൽ നിറഞ്ഞ് കവിയട്ടെ എന്ന് ഞങ്ങൾ ഒന്നിച്ച് ചേർന്ന് ഇപ്പോൾ സഭയുടെ മേൽ ദൈവജനത്തിന്മേൽ കൽപ്പിക്കുന്നു. God is not a man to lie. If he said you will lend to nation, you or your name will become great, he means what he says. Today Jesus said you may prosper. It is his willing that you may prosper. കർത്താവ് പറഞ്ഞു, നിങ്ങൾ വായ്പ വാങ്ങത്തില്ല, കൊടുക്കും, നിങ്ങൾ ജാതികൾക്ക് രാജ്യങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞെങ്കിൽ, അത് ദൈവം പറഞ്ഞെങ്കിൽ
അത് വെറുതെ പറയുകയല്ല, അത് അർത്ഥമാക്കിക്കൊണ്ട് പറഞ്ഞെങ്കിൽ ഇന്ന് ഇത് കേൾക്കുന്ന ഓരോ മക്കളും അനുഗ്രഹം നിറവിനാൽ നിറയട്ടെ, രാജ്യങ്ങൾക്ക് കൊടുക്കുവാൻ നിറഞ്ഞ് കവിയുവാൻ തക്കോണം, കരങ്ങളിൽ നന്മകൾ നിറയട്ടെ. ഇൻ ദ നെയിം ഓഫ് ജീസസ് വി ആർ releasing every blessing, everything contrary which the devil has stolen and has taken away, be returned hundredfold in the name of Jesus. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒന്ന് ചേർന്ന് ദൈവജനത്തിന്മേൽ അനുഗ്രഹം റിലീസ് ചെയ്യാം. പിശാച് വഞ്ചിച്ചു മോഷ്ടിച്ചു കൊണ്ടുപോയത് 100 times ദൈവജനത്തിന്മേൽ മടക്കി ലഭിക്കട്ടെ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. In our mind, the word of God should take effect. In our mind, the word of God. നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ മനസ്സിനകത്ത് ദൈവവചനം അതിന്റെ ക്രിയ നടക്കണം. ആ ദൈവവചനം ക്രിയ നടത്താനുള്ള എഫക്ട് ഉണ്ടാകണം മനസ്സിൽ. Yesterday, a sister, a lady called me. ഇന്നലെ ഒരു സഹോദരി എന്നെ വിളിച്ചു. And she is not from Heavenly Feast, but she is a regular listener to the Inner Chamber. Heavenly Feast le or angamalla, pakshe ella divasavum Inner Chamber pangadukkunna oru sahodariyaanu. She was having a cardiac problem. Thanikku oru hrudaya rogam undu. And now the pain became so intense, she knew she is going to die. തനിക്ക് അതുപോലെ വേദന വർദ്ധിച്ചു, മരിക്കാൻ പോവാണെന്ന് തോന്നുന്ന ഒരു ഘട്ടമുണ്ടായി. And then she said, you taught us to speak the word, I will not die but shall live and declare the work of Jesus. അസൗരിയനോട് പറയുന്ന ആദ്യ വേദന എടുക്കുമ്പോൾ തങ്കു ബ്രദറെ അങ്ങ് പഠിപ്പിക്കുന്ന ആ വചനം പ്രഖ്യാപിക്കാൻ പറഞ്ഞത് ഞാൻ ചെയ്തു, ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടിരുന്ന കർത്താവിന്റെ പ്രവൃത്തികളെ വർണ്ണിക്കുമെന്ന് ആദിവേദനയിലും ഞാൻ കൽപ്പിച്ചു. She could not speak it, but in her heart she started confessing it. No, I will not die. I will not subject myself to this pain. ആദിവേദനയിൽ വായിൽ നിന്ന് ശബ്ദമെടുത്ത് പറയാൻ അസൗരിക്ക് സാധിക്കുന്നില്ല. ആ നിലയിൽ ഉള്ളിൽ മനസ്സിൽ അസൗരി പറഞ്ഞില്ല, ഞാൻ ജയിച്ചിരിക്കുകയാണ്, ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടിരിക്കുമെന്ന് ഉള്ളിൽ പറയാൻ തുടങ്ങി. He said, as I was confessing, something happened, broke loose from inside. For the next checkup when I went, there is no problem at all with my heart. ആദിവേദന എടുത്തിരിക്കുമ്പോഴും എന്റെ ഉള്ളിൽ ആ വചനം ഞാൻ ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് എന്തോ ഒന്ന് സംഭവിച്ചു, എന്റെ ഉള്ളിൽ നിന്ന് എന്തോ പൊട്ടി ഒഴുകി പോകുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അടുത്ത ചെക്കപ്പിൽ എന്റെ ഹൃദയത്തിന് യാതൊരു അസ്വസ്ഥതയും ഇല്ലാത്തതായി കണ്ടു. The word is given unto you, Jesus said, that they may. God has permitted you to prosper. God has permitted you to be healthy. God has permitted every good thing in your life. He is a giver of good gifts. It is we who take it and apply it in our life. ദൈവവചനത്തിൽ നമ്മൾ ഇന്ന് വായിച്ചത് യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്ന they may have a life എന്ന് പറഞ്ഞു. ഞാൻ അനുവദിച്ചിരിക്കുന്നു ജീവൻ അവരെ ആസ്വദിക്കുവാൻ, അനുഗ്രഹം അവരെ ആസ്വദിക്കുവാൻ, നന്മ അവരെ ആസ്വദിക്കുവാനുള്ള മുഴുവൻ അനുവാദവും ഞാൻ നൽകാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നതെന്നാണ് അതിന്റെ അർത്ഥം. And the Bible says he gives it without any measure, meaning it is not in the giving, it is in the taking. എന്നിട്ട് പറയാണ്, അത് അളവ് കൂടാതെ നൽകപ്പെടുവാനാണ് ഞാൻ വന്നത്. അതിന്റെ അർത്ഥം അത് നമ്മൾ പ്രാപിച്ചെടുക്കേണ്ടതാണ്. കർത്താവ് തരുന്നത് അളവ് കൂടാതെയാണ്. നമുക്ക് കിട്ടുന്നത് ആ അളവ് കുറയുന്നെങ്കിൽ നമ്മൾ എടുക്കുന്ന ഭാഗമാണ് മാറ്റേണ്ടത്. നമ്മുടെ മനസ്സാണ് വിശാലമാക്കേണ്ടത്. നമ്മുടെ ഇടുക്കമാണ് മാറേണ്ടത്. Our heart should not be low and saying, giving value to money, holding on to money, that is the least in the kingdom. Greater blessing, godly increase is kept for you and me. പണം എന്ന് പറയുന്നതിന് നമ്മൾ നമ്മുടെ ഹൃദയം ഇറുക്കി പിടിക്കുമ്പോൾ ആ ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറുതിന് ഞാൻ ഏറ്റവും വില കൊടുക്കുകയാണ്. അതിനെ ഞാൻ വില കൽപ്പിക്കാതെ ദൈവരാജ്യത്തിലെ ഏറ്റവും വലുത്, ആ വിശാലത ഞാൻ ഏറ്റെടുക്കുമ്പോൾ ഇത് എന്റെ ജീവിതത്തിൽ ഒഴുകിക്കൊണ്ടേയിരിക്കും. And that is why the Bible says, in when it talks about giving,
in 2 Corinthians chapter 9 and verse 11, while you are enriched in everything for all liberty, which causes thanksgiving to us in God. ഇങ്ങനെ ദൈവത്തിന് ഞങ്ങളാൽ സ്തോത്രം വരുവാൻ കാരണമായിരിക്കുന്ന ഔദാര്യമൊക്കെയും കാണിക്കേണ്ടതിന് നിങ്ങൾ സകലത്തിലും സമ്പന്നന്മാരാകുമെന്നാണ് 2 കൊരിന്ത്യർ 9:11 ആ നൽകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് സകലത്തിലും എൻറിച്ച്ഡ് ഇൻ എവറിതിങ് സകലത്തിലും നിങ്ങൾ സമ്പന്നന്മാരാകുന്ന ഇഫ് ഇറ്റ് ഇസ് ജസ്റ്റ് മണി ഇറ്റ് വുഡ് സേ ഇറ്റ് ഇസ് മണി നോ ഇൻ എവറിതിങ് ബി enriched, everything be enriched, which will bring us thanksgiving to God, meaning we teach you that you will increase, which brings glory to God and to us, because we taught you in the right manner. സാമ്പത്തിക സമ്പന്നത മാത്രമായിരുന്നു എങ്കിൽ അങ്ങനെ എഴുതിയാനെ അങ്ങനെയല്ല നിങ്ങളുടെ എല്ലാ മേഖലകളിലും സകലത്തിലും നിങ്ങൾ സമ്പന്നന്മാരാകും എന്നവിടെ പറയുകയാണ് അത് ആ ഇങ്ങനെ ദൈവത്തിന് ഞങ്ങളാൽ വളരെ സ്തോത്രം വരുവാൻ കാരണമായ രീതി നിങ്ങളുടെ ഔദാര്യ രീതി ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച ആ വചനം അതുപോലെ ഏറ്റെടുത്തു നിങ്ങൾ ഇടുങ്ങാതെ നിങ്ങൾ വാരി ചെയ്യുന്നത് കാണുമ്പോൾ ഞങ്ങൾ ഏത് വചനമാണോ ഇടുങ്ങാതെ നിങ്ങളെ പഠിപ്പിച്ചത് അത് നിങ്ങൾ ഏറ്റെടുത്തു അങ്ങനെ നിങ്ങളുടെ എല്ലാ മേഖലകളിലും നിറഞ്ഞ വിശാലരായി സമ്പന്നരായി നിൽക്കുവാനിടയാവുന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത് ഈവൻ ആസ് ഐ ആം ടോക്കിംഗ് ടു യു അഗൈൻ ദ ഹോളി സ്പിരിറ്റ് ഈസ് ടെല്ലിംഗ് മീ ടു റിലീസ് എ വേർഡ് ടു എവരിവൺ ഹു ഈസ് വാച്ചിംഗ് us നൗ വി പ്രൊഫസൈ അപ്പോൺ യുവർ ലൈഫ് ദാറ്റ് ദേർ വിൽ ബി എൻറിച്ച്മെന്റ് ഓഫ് എവരിതിങ് ഇൻ എവരി ഏരിയ ഓഫ് യുവർ ലൈഫ് ഇൻ ആൻ അബണ്ടൻസ് ദാറ്റ് യു ഹാവ് നെവർ എവർ കൺസീവ്ഡ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഉള്ളിൽ വീണ്ടും എന്നെ പ്രചോദിപ്പിക്കുന്നു ഇത് കേൾക്കുന്ന ഓരോ മക്കളുടെയും എല്ലാ മേഖലകളും സാമ്പത്തികം മാത്രമല്ല എല്ലാ മേഖലകളിലും അനുഗ്രഹത്തിന്റെ നിറവ് കവിച്ചിൽ അതിലുള്ള എല്ലാ മേഖലയിലുള്ള സമ്പന്നത അബണ്ടൻസ് നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കാം അവിടെ കൃപ പെരുകുക എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശംസിക്കാൻ ഇല്ലാത്തതിനെ കൃപ എന്ന് പറയും അത് കർത്താവിന്റെ ദാനമാണ് If I tell you send me 1000 rupees so that God will be bless you 100,000 it is a work I am telling you it is not grace but when you give up to the Lord out of love grace starts abounding upon you because you have nothing to boast of ഇപ്പോൾ ഞാൻ പറയാണ് നിങ്ങൾ എനിക്ക് 1000 രൂപ താ നിങ്ങൾക്ക് ഇന്നത് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആയിരം രൂപ തരുമ്പോൾ അതൊരു പ്രവൃത്തിയായി എന്റെ പ്രവൃത്തിയിലാണ് ഞാൻ ആശ്രയിച്ചത് എന്നാൽ ഞാന് കർത്താവിനോടുള്ള സ്നേഹത്തിൽ വിശ്വാസത്തിൽ ഞാൻ നൽകുമ്പോൾ എന്റെ പ്രവൃത്തിയല്ല കർത്താവിന്റെ കൃപയിലാണ് ഞാൻ കണ്ടത് അവിടെ കൃപ പെരുകുകയാണ് And that is why the Bible says, do not give grudgingly or with obligation. Do it out of love. Verse 6, but I say, who says, sows verse 5, not out of necessity, your generous gift, which you have promised me, generosity, not as a grudging obligation. Grudging obligation. Oh, I have to give. Otherwise, God will curse me. No, God is a blessed God. He knows only, even if you don't give, he will bless. But grace triggers something much higher. 2 Corinthians 9:7 അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചു പോലെ കൊടുക്കട്ടെ സങ്കടത്തോടെ അരുത് നിർബന്ധത്താലും അരുത് സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഗ്രഡ്ജിങ് ഒബ്ലിഗേഷൻ ഓ എനിക്കതിങ്ങനെ കൊടുക്കേണ്ടി വന്നല്ലോ ഒരു ഒബ്ലിഗേഷൻ ഉണ്ടല്ലോ അതുകൊണ്ട് ഞാൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ അത് സങ്കടത്തോടെയാണ് എന്നാൽ ദൈവവചന നമ്മളെ കൊടുക്കുന്നത് കൊണ്ടല്ല ആ ഹൃദയത്തിന്റെ സന്തോഷം പ്രിയപ്പെട്ടവന് നമ്മളെ കൊടുത്തില്ലേലും കർത്താവ് അനുഗ്രഹിക്കും കർത്താവ് അനുഗ്രഹിക്കുന്നവന് എന്നാൽ അത് എന്റെ പ്രവൃത്തിയായി മാറുകയല്ല എന്റെ സന്തോഷത്തിൽ എന്റെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ ഞാൻ വാരി ചെയ്യുകയാണ് That is why some people say, if I get this money, I will do a TV program. You are trying to do a work. Whether you get it or not,
when there is love, you will find an opportunity to give to the Lord. അവനാണ് ചില ആൾക്കാര് എനിക്ക് എന്നാ വസ്തുവിന്റെ കച്ചവടം നടക്കുകയാണെങ്കിൽ ഒരു ടി വി പ്രോഗ്രാം ചെയ്താക്കാൻ ഞാൻ നേരുന്നു. അങ്ങനെ നേർച്ച ചെയ്യുമ്പോൾ അതൊരു കർമ്മമാർഗമാണ്. എന്റെ പ്രവൃത്തി കണ്ട് ദൈവം ചെയ്യുകയാണ്. എന്നാൽ അങ്ങനെയല്ല, എന്റെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ എനിക്കൊന്നും കിട്ടാൻ വേണ്ടിയല്ല, ഞാൻ എന്തു വേണേ ചെയ്യും. The trust should be in the grace of God. The trust should not be in the boasting of our work. ഒരിക്കലും നമ്മുടെ പ്രവൃത്തിയിൽ ഞാനിത് ചെയ്തു എന്ന് പറയാനുള്ള ആയിരിക്കരുത് എന്റെ ആശ്രയം. മറിച്ച് എന്റെ കർത്താവിന് വേണ്ടി ഇത് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് അവിടുത്തെ കൃപ കണ്ടോണ്ടായിരിക്കണം എന്റെ ആശ്രയം, കൃപയിലായിരിക്കണം. Some people boast and say, I am blessed because I give. No. When God gives, he will quieten your mouth. You will be never able to boast. That is how abounding grace makes you rich. ചില ആൾക്കാര് ഞാൻ കൊടുത്ത് അനുഗ്രഹിക്കപ്പെട്ടവനാണെന്നൊക്കെ പറയാറുണ്ട്. അത് പറയാൻ നിന്റെ വായ പൂട്ടിച്ചു കളയും. കൊടുത്തില്ലേലും കർത്താവ് അനുഗ്രഹിക്കും. കൊടുത്തതിന് തക്കണമല്ലോ തരാൻ പോകുന്നത്. വാ കൊണ്ട് പറയാനൊക്കാതെ ഉണ്ടെന്ന് നിറഞ്ഞ കവിമാറാണ്. I am a testimony. I cannot boast anything today because God's grace abounds where you nothing to boast at all. എന്റെ വ്യക്തിപരമായ ജീവിതം പറഞ്ഞാൽ എനിക്ക് പ്രശംസിപ്പാനൊന്നുമില്ല. എനിക്ക് ഒരിക്കലും അർഹമല്ലാത്ത രീതിയിൽ കർത്താവ് ഇങ്ങോട്ട് നന്മ തരികയാണ്. ഈവൻ ടുഡേ വെൻ യു ട്രസ്റ്റ് ഗോഡ്, വെൻ യു ട്രസ്റ്റ് ദ വേർഡ് ദാറ്റ് ഹി ഹാസ് സ്പോക്കൺ, വാട്ട്എവർ യു ഈവൻ തോട്ട്, ഹി വിൽ ഡു എക്സീഡിംഗ്ലി അബണ്ടന്റ്ലി മോർ ദാൻ യു ക്യാൻ ആസ്ക് ഓർ തിങ്ക്. ആകയാൽ ഇന്ന് നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും നമ്മൾ ഇത്ര ചോദിച്ചെന്നോ ഒന്നും പ്രശംസിക്കാൻ കാണത്തില്ല, കൊടുത്തൊന്നും പ്രശംസിക്കാൻ കാണത്തില്ല. നമ്മളുടെ എല്ലാ ചിന്തകൾക്കും അപ്പുറം, ചോദിച്ചതിനും നനച്ചതിനും അപ്പുറം നിറച്ചുകൊണ്ട് നമ്മുടെ വായ പൂട്ടും ദൈവം. I don't know why, but there is a big stirring up like a big waterfall, but it's not allowing me to speak. That is how an abundance is being released for everyone who is watching now. ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും കർത്താവ് വലിയൊരു പകർച്ച തരുന്ന എനിക്കറിയാം. എന്റെ ഉള്ളം ഇങ്ങനെ നിറഞ്ഞു കവിയുന്ന ഒരു അനുഭവം ആത്മാവിൽ ഞാൻ അനുഭവിക്കുക. Days of this week itself, you will wonder and you will say, I am not worthy of it, but God's love will be abound. It is the grace of God that is going to do, nothing that we worked on. നമുക്ക് ഒന്നും പ്രശംസിക്കാനില്ലാതെ വേണം. ഈ ദിവസങ്ങളിൽ തന്നെ, ഈ മുമ്പിലുള്ള ദിവസങ്ങളിൽ തന്നെ ഈ വചനം കർത്താവ് നിവർത്തിക്കും. യു വിൽ ബി അബൗണ്ട് ഇൻ മെനി തിങ്സ്. ദ ലോർഡ് ഈസ് ടെല്ലിംഗ് മീ അഗൈൻ ദാറ്റ് വാട്ട് ഓൾ ഹാഡ് ടു ബി ഗിവൺ ടു യു, വാട്ട് ഓൾ വാസ് സ്റ്റോപ്ഡ്, വാട്ട് ഓൾ ദ ഡെവിൾ ടുക്ക് അവേ, ഹി കംസ് ടു റോബ് ആൻഡ് സ്റ്റീൽ ആൻഡ് ഡിസ്ട്രോയ്. ഇറ്റ് ഈസ് ഗോയിങ് ടു ബി റിലീസ്ഡ് ബാക്ക് ഇൻ എ മെഷർ ദാറ്റ് യു ഹാവ് നെവർ എവർ കൺസീവ്ഡ്. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും മാത്രം വരുന്ന കള്ളനായ പിശാജ് എന്തെല്ലാം നന്മകൾ കഴിഞ്ഞ നാളുകളിൽ എടുത്തോണ്ട് പോയിട്ടുണ്ടോ, അത് മുഴുവൻ തിരികെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്ന ദിവസമാണിത്. ഓ, ദ ബൈബിൾ ഈസ് ദ വേർഡ് ഓഫ് ഗോഡ് കാനോട്ട് ചേഞ്ച്. ദൈവവചനം മാറത്തില്ല. ബട്ട് ബി നെവർ നെവർ ലിമിറ്റ് യുവർസെൽഫ്. ദ വേർഡ് ഓഫ് ഗോഡ് വിൽ നെവർ നെവർ ലിമിറ്റ് യുവർസെൽഫ്. നെവർ ലിമിറ്റ് ഇൻ തിങ്കിങ് ബിഗ്. Never limit yourself in giving to the Lord. Never limit anything in your life. You will find God giving the increase. Agayal kartavil ninnu praapikkunnathil nammude manas idungi pogarudhu. Ithrayonnum venda, idukka avada varudhu. Kodukkunnathilum manas idungarudhu. Vaari chindikkunna pole hrudayam vishalamaagum. Today when I am speaking this, I can really feel the angelic visitation, the angelic force getting ready and being released to areas where you cannot do anything. You are helpless. You can only say, Jesus, help me. But today, there is going to be a release in the name of Jesus. I release this in every walk of your life. ഇന്ന് നിങ്ങൾ നിസ്സഹായരായിരിക്കുന്ന, നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് കരുതുന്ന ആ മേഖലകളിൽ, നിങ്ങൾ എത്ര നോക്കിയിട്ടും പ്രവർത്തിക്കാൻ കഴിയാത്ത സ്ഥലത്തേക്ക് ദൈവം തന്റെ ദൂതനെ അയക്കുന്ന ഒരു റിലീസ് ഞാൻ ഇപ്പോൾ ആത്മാവിൽ കാണുകയാണ്.
നിങ്ങൾ ചെല്ലും മുമ്പ് നിങ്ങൾ ചിന്തിക്കാത്ത നിലയിൽ ആ അനുഗ്രഹം നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോവുകയാ. Father, help us to be cheerful always in whatever we do in our life in the kingdom of God. ആഗയാൽ ദൈവരാജ്യത്തിൽ കർത്താവേ ഞങ്ങൾ എന്തു ചെയ്താലും മഹാസന്തോഷത്തോടെ ചെയ്യുന്നവരാക്കി ഞങ്ങളെ മാറ്റണേ. If from the least to anything that we do, help us to get a thankful heart that we can do at least this for the kingdom. ഞങ്ങൾ അത്യൽപ കാര്യങ്ങൾ അടക്കം ഞങ്ങൾ ദൈവരാജ്യത്തിൽ എന്തു ചെയ്താലും അത് ആ മഹാസന്തോഷത്തിൽ സ്നേഹത്തിൽ ഉള്ളം നിറഞ്ഞു ചെയ്യുവാൻ ഞങ്ങളെ നിറച്ചാട്ടെ, ഞങ്ങളുടെ ഹൃദയത്തെ മാറ്റി മറിച്ചാട്ട് കർത്താവേ. Oh, thank you, Holy Spirit, that you are giving us that conscious of thankfulness. Thank you that we can speak loudly. Thank you that we can clap our hands. Thank you that we can understand our word. Thank you for every glorious gift, the biggest gift being Jesus Christ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത നന്മകളല്ലാതെ ഒന്നുമില്ല. ഏറ്റവും ഞങ്ങൾ തന്നത് സ്വന്തം പുത്രനെ തന്നു, ആ പുത്രനെ തിരിച്ചറിയാനുള്ള ഭാഗ്യം തന്നു, ഇത്ര വലിയ രക്ഷ തന്നു. ആകെ ഞങ്ങൾ കർത്താവിനെ കൈ അടിച്ച് സ്തുതിക്കുവാൻ, ഓ തുള്ളിച്ചാടി ആനന്ദിപ്പാൻ, കർത്താവിന് വേണ്ടി എന്ത് ചെയ്താലും ആഴത്തിൽ നിന്ന് സ്നേഹത്തിൽ നിന്ന് വാരി ചെയ്യുവാൻ ഞങ്ങളുടെ ഉള്ളങ്ങളെ തുറന്നാട്ട് കർത്താവേ. ഓ ഹെൽപ്പ് അസ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് വി ആർ ജസ്റ്റ് സ്റ്റുവേർഡ്സ് ഓഫ് അവർ ലൈഫ്, stewards of whatever you have entrusted us. We have nothing. We brought nothing into this world. We are not going to take anything from this world. Only our treasure is Jesus. കർത്താവെ, ഞങ്ങൾ ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ലെന്നും ഇവിടുന്നൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നും അല്പകാലം കുറച്ച് സമയം ഞങ്ങൾക്ക് തന്നിരിക്കുകയാണെന്നും ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ഞങ്ങളുടെ ജീവനും ശ്വാസവും ഞങ്ങളുടെ സമ്പത്തും ഞങ്ങളുടെ കഴിവുകളും എല്ലാം കർത്താവെ അതിന്റെ കാര്യവിചാരകം വരെ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടെ ഉള്ളം നിറഞ്ഞ കർത്താവിന് വേണ്ടി അത് വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുവാൻ കൃപതരണമേ. Oh whatever is going in our life, it is not our life, but your life is being lived through us, your money is being spent through us, your glorifying through us. It is a thanksgiving of us to you, because the biggest gift ever is Jesus, which is our gift, which is going to be till eternity. കർത്താവേ, ഞങ്ങൾ സകലവും നിന്നെ നീയാണ്, ഞങ്ങളുടെ ജീവൻ ശ്വാസവും നീയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതമല്ല, ഞങ്ങളിലൂടെ നീ നിന്റെ ജീവിതം, ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങളിലൂടെ നീ ജീവിക്കുകയാണല്ലോ, ഞങ്ങളിലൂടെ നീ വെളിപ്പെടുകയാണല്ലോ, ഞങ്ങളുടെ പണത്തിൽ, ഞങ്ങളുടെ ആരോഗ്യത്തിൽ, ഞങ്ങൾ ചെയ്യുന്നതിലെല്ലാം നീ ഞങ്ങളിലൂടെ പ്രകടമാകുകയാണ്. എന്തെന്നാൽ ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ ദാനം യേശു ആണല്ലോ പിതാവേ. ഓ എൻറിച്ച് എവ്രി വൺ ഓഫ് അസ്, എൻറിച്ച് മീ, എൻറിച്ച് എവ്രി വൺ ഹു ഈസ് ലിസണിങ് ടു അസ് ഇൻ എവ്രി ഏരിയ ഓഫ് ദെയർ ലൈഫ്. Because Father, your will is that be enriched in wisdom, enriched in glory, enriched in everything, overflowing, not for one generation but generations to come. നിങ്ങൾ സകലത്തിലും സമ്പന്നന്മാരാകും ഇങ്ങനെ എന്ന് ഞങ്ങൾ വായിച്ചു കേട്ട പരിശുദ്ധാത്മാവിന്റെ വചനം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ വചനം സംസാരിക്കുന്ന എന്നെയും എന്റെ കൂടുതൽ കേൾക്കുന്ന മുഴുവൻ മക്കളെയും എല്ലാ മേഖലകളിലും അവർ എൻറിച്ചാകട്ടെ. സകലത്തിലും പരിജ്ഞാനത്തിൽ, സന്തോഷത്തിൽ, ആത്മാവിൽ, കൊടുക്കുന്നതിൽ, കയ്യിലുള്ള സാമ്പത്തിക നന്മകളിൽ എല്ലാത്തിലും സമ്പന്നന്മാരാകട്ടെ. Second Corinthians 8 and 9 is talking about giving money, but the last word is the biggest indescribable gift is Jesus Christ. രണ്ട് കൊരിന്ത്യ ലേഖനം 8-ാം അധ്യായത്തിൽ കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മളോട് സാമ്പത്തികമാണ്, പണമാണ് പറയുന്നത്. എന്നാൽ അതിന്റെ ഒടുവിലേക്ക് വരുമ്പോൾ സർവദാനവും എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ദാനം യേശുവാണ്. Oh, today as we are praying, this is not a message I am telling you, it is my prayer, and it is such a release of anointing. All those who are watching us now, all those who are watching us around the world, something extraordinary is happening in the heavenlies. ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്റെ ഒരു പ്രസംഗമല്ല, എന്റെ ഉള്ളിൽ കർത്താവ്
എന്നെ എന്റെ കൂടെയുള്ള സകല സഹോദരങ്ങൾക്കുമായി പകർന്നു കൊടുക്കുവാൻ എന്റെ ഉള്ളിൽ കർത്താവ് ഒഴിച്ചു തരുന്ന ഓ ദൈവിക ഓ പ്രവചനമത്രേ. ഓ എന്റെ ലോകത്ത് കാണുന്ന മുഴുവൻ മക്കളും എല്ലാ ദൈവമക്കളും കർത്താവ് പറഞ്ഞത് ജീവനുണ്ടാകുവാൻ എന്നിൽ കൂടെ സമൃദ്ധിയായിട്ടുണ്ടാകുമെന്ന് അത്ര ഞാൻ വന്നത്. അതിന് നിങ്ങൾക്ക് അനുവാദം തരുന്നു. അങ്ങനെ ക്രിസ്തുവിലുള്ള സകലതും നിറഞ്ഞു കവിയുന്ന അടയാളങ്ങളായി ഇന്നതിൽ പങ്കുള്ളുന്ന എല്ലാ മക്കളുമായി മാറട്ടെ. God's grace is abounding on everyone, that you will have all sufficiency in all things, always, and an abundance. Abundance is for your next generation. Abundance is for the generation which you are not going to see. Even those generations, 6th and 7th, they are all going to thank you for trusting God and His word. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും ധാരാളമായി കൊടുക്കുവാനുമുള്ള കൃപ നിങ്ങൾ പെരുകുവാൻ നിങ്ങളിൽ കൂടെ നിങ്ങളുടെ തലമുറകളിലേക്ക് നിങ്ങൾ തൊടുന്നതിലെല്ലാം ആത്മീയവും ഭൗതികമായ നന്മകളുടെ നിറവായി തൊടുന്നവരിലെല്ലാം നിങ്ങൾ ചെന്നിടത്തെല്ലാം നന്മ നിറഞ്ഞ് കവിയുന്നവരായി തീരുവാൻ യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഞാൻ അനുഗ്രഹം റിലീസ് ചെയ്യാണ്. Oh, as I am speaking, I know there is an arresting presence of Jesus filling every home, filling every individual, something extraordinary. The released and charged angels going out and bringing forth everything for you. ഇന്ന് ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കറിയാം പരിശുദ്ധാത്മാവാണിത് പറയിപ്പിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ് എന്റെ നാവിലൂടെ പറഞ്ഞുവിടുന്ന വചനം അത് നിവർത്തിപ്പാനായി ദൈവം തന്റെ ദൂതന്മാരെ ഓ ചാർജ് ചെയ്തയക്കുകയാണ്. ഓരോ മക്കൾക്ക് വേണ്ടി, വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന മക്കൾക്ക് വേണ്ടി അത് നിവർത്തിപ്പാനായി, അനുഗ്രഹം നിവർത്തിപ്പാനായി ദൈവ ദൂതന്മാരെ കർത്താവ് അയക്കുകയാണ്. Enriched in everything, let your health be enriched. Every sickness, every pain, every infirmity that is taking everything out of your life. Your life is your health. Let there be a restoration of health, restoration of every cell. Let it vibrate with the power of resurrection in the name of Jesus. സകലത്തിലെ സമ്പന്നന്മാർ എന്ന് പറയുമ്പോൾ ആരോഗ്യത്തിൽ സമ്പന്നതയുള്ളവരായി ശരീരത്തിലെ സകല അസ്വസ്ഥതകളും സകല വേദനകളും സകല വേണ്ടാത്ത കാര്യങ്ങളും ഓരോ ശരീരങ്ങളിൽ നിന്നും അതിനൊന്നും സ്ഥാനമില്ലാതെ വേണം അതെല്ലാം വിട്ടുമാറി ഓ സകലത്തിലും പൂർണ്ണ തൃപ്തി, ആരോഗ്യത്തിൽ പൂർണ്ണ തൃപ്തി, ദീർഘായുസ്സിന്റെ തൃപ്തി എല്ലാം വരട്ടെ യേശുവിന്റെ നാമത്തിൽ. എല്ലാ കുടുംബങ്ങളിലും എല്ലാ വ്യക്തികളിലും വ്യാപരിക്കട്ടെ. Oh, every mountain that you are being worried, without a doubt, we command it, go out of their lives in Jesus' name. Ella mumbil nilkuna tadasa malagal parvathangal Yesu Christuvinte naamathil avarude mumbil ninnu maari pote anugrahathinte tadasamayi kartavu paranja aa jeevante nanmakalkku tadasamayi sagalathinum sambandhathinum tadasamayi nilkuna ella malagalum ഓരോ വ്യക്തിയുടെ മുമ്പിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ നീങ്ങി മാറട്ടെ. ഓ ഇൻ ദ നെയിം ഓഫ് ജീസസ് വി കമാൻഡ് ഈസ്റ്റ് ഡോണ്ട് ഹോൾഡ് ബാക്ക്, വെസ്റ്റ് ഡോണ്ട് ഹോൾഡ് ബാക്ക്, നോർത്ത് ഗിവ് ഇറ്റ് റിലീസ്. There will be no more holding back of anything for the children of God who are trusting God, who supplies Jesus. Release in Jesus' name. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ കൽപ്പിക്കുന്നു, വടക്കിനോട് പിടിച്ചു വെക്കരുത്, കിഴക്കിനോട് വിട്ടുതരിക എന്ന് പറഞ്ഞ വചനം പോലെ ഓരോ ദൈവമക്കളെ മേലും ആത്മീയവും ഭൗതികവും എല്ലാ മേഖലയിലും തലമുറയിലും വരേണ്ട നന്മകൾ പിടിച്ചു വെക്കുവാൻ, മോഷ്ടിപ്പാൻ, അറുപ്പാൻ പിശാച് നിനക്ക് അനുവാദമില്ല. അതിന്റെ ഫുൾ നന്മകൾ എല്ലാവരുടെ മേലും ഇപ്പോൾ വ്യാപരിക്കട്ടെ എല്ലാ കുടുംബങ്ങളിലും. ഫാദർ താങ്ക് യു. പിതാവേ നന്ദി. താങ്ക് യു ഫാദർ. നന്ദി പിതാവേ. I know it is your will that everyone should prosper and be successful because you are a giver of good gifts. കർത്താവേ, അവിടുന്ന് എല്ലാ നല്ല ദാനങ്ങൾ തരുന്നതിനും ജീവൻ ഉണ്ടാകുവാൻ സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാൻ വന്നവനും നിങ്ങൾക്ക് ഒരു നന്മയും മുടക്കം വരാതെ എന്റെ ഈ സഹോദരങ്ങൾക്ക് മുഴുവൻ എല്ലാത്തിലും പൂർണ്ണ തൃപ്തിയുള്ളവരായി നന്മയുള്ളവരായി എല്ലാ മേഖലയിലും സമ്പന്നതയുള്ളവരായി മാറട്ടെ. I release on everyone who is watching us, we together are releasing that let there be an increase in every whatever they are doing, the godly increase that the Bible says.
തിരുവചനം പറയുന്ന പോലെയുള്ള ദൈവീകമായ വളർച്ച എന്ന വാക്ക് ദൈവീകമായ വർദ്ധനവ് ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കളുടെയും അവരെന്ത് കാര്യം ചെയ്താലും അതിൽ കർത്താവിൽ നിൽക്കുന്ന കർത്താവ് കൊടുക്കുന്ന ഒരു വർദ്ധനവ് മാനുഷികമല്ല ദൈവികമായ ഒരു സൂപ്പർ നാച്ചുറൽ അനുഗ്രഹം വർദ്ധനവ് അവരുടെ എല്ലാ മേഖലകളിലും വരട്ടെ Thank you, my father. Pidave nanni. All those who are watching us for the first time, those who have never said, Jesus, come into my life, this is the time. Invite the biggest gift heaven has. Rest, everything will be added with it. ഈ സമയത്ത് ഞങ്ങളെ ആദ്യമായിട്ട് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ആദ്യമായി ചെയ്യേണ്ട കാര്യം യേശുവേ എന്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന് ഒരു വാക്ക് നിങ്ങൾ പറയുമ്പോൾ യേശു നിങ്ങളുടെ ഹൃദയത്തിലെ രാജാവായി വരികയും ആ കർത്താവിൽ എന്തെല്ലാം നന്മകളുണ്ടോ അത് നിങ്ങളുടേതായി മാറ്റിയെടുക്കുകയും ചെയ്യും ബിഫോർ വി എൻഡ് ഇൻടു ദ ലോർഡ്സ് ടേബിൾ കർത്താവിന്റെ മേശയിലേക്ക് ഇപ്പോൾ നമ്മൾ കടക്കുന്നതിന് മുമ്പായി ഐ വോണ്ട് ടു എൻകറേജ് യു ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കട്ടെ ഗിവിംഗ് unto the Lord, giving financially to the Lord. Don't attach it with faith, but do it out of love. ദൈവ വേലയിൽ സാമ്പത്തികമായി വിതയ്ക്കുമ്പോൾ കൊടുക്കുമ്പോൾ വിശ്വാസവുമായിട്ടല്ല ഇതിനെ കണക്ട് ചെയ്യേണ്ടത് സ്നേഹത്തിൽ നിന്നാണ് ഇത് ചെയ്യപ്പെടുന്നത് I don't sow by faith. I sow cheerfully. When I give, I don't keep an account of it, but I thank God and say, thank you, Father, that you gave me the permission and ability and prospered me to give more. Agar njan kodukkumbol oru kanakku nokkiyalla kanakku vechittilla ithra njan koduthu devathodoru kanakku parayalla mariche ente kartavine njan thanne avanulladana ente snehathil ninna njan vaari cheyumbol adu snehathilana ഏതോ ഇത്ര ഞാൻ കൊടുത്തു ഇത്ര കിട്ടുമെന്നുള്ള ഒരു വിശ്വാസമല്ല അതിനാധാരം മറിച്ച് സ്നേഹമാണ് Let love abound in us. സ്നേഹം നമ്മളിൽ വർദ്ധിച്ചു വരട്ടെ. Understand very clearly in the kingdom of God, the least is money. വീണ്ടും അറിഞ്ഞുകൊള്ളുക ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറുത് എന്ന് കർത്താവ് പറഞ്ഞത് പണത്തെ കുറിച്ചാണ് That is why he said, if you are not faithful in the least, how can I entrust you the much, which is the kingdom? അവനാണ് മാമോനെ കുറിച്ച് പണത്തെ കുറിച്ചൊക്കെ സംസാരിച്ചു വരുമ്പോൾ യേശു പറയാണ് ഈ അത്യല്പത്തിൽ അഥവാ പണത്തെ കുറിച്ച് പറയാം ആ ചെറുതിൽ നിങ്ങൾ വിശ്വസ്തരായില്ലെങ്കിൽ ദൈവരാജ്യത്തിലെ വൻ കാര്യങ്ങൾ ഞാൻ എങ്ങനെ നിങ്ങളെ ഏൽപ്പിക്കും God is entrusting us nations. God is entrusting us the 8 billion. God is entrusting us everything because the fullness of this earth belongs to the Lord. But he is watching the faithfulness of the little thing. If we consider money as big, we have made God small. കർത്താവിന്റെ രാജ്യത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ 800 കോടി ജനങ്ങളെ നമ്മളെ ഭരമേൽപ്പിക്കുകയാണ് ഏറ്റവും വിലപ്പെട്ട ആത്മാക്കള് ദൈവത്തിന്റെ കൃപയെ ദൈവത്തിന്റെ മഹത്വത്തെ എല്ലാം നമുക്ക് ഏൽപ്പിക്കുക അതിൽ ഏറ്റവും ചെറിയതാണ് ഭൗതികം സാമ്പത്തികം അതിൽ നമ്മൾ വിശ്വസ്തരായില്ലെങ്കിൽ വിലപ്പെട്ടവ എങ്ങനെ പണത്തെ നമ്മൾ വലുതായിട്ട് കാണുന്നെങ്കിൽ ദൈവത്തെ നമ്മൾ ചെറുതാക്കുക is the source to get money but for the kingdom people through Christ God became our father everything belongs to us loga manushare sambandhiche avarku panam undakkanulla nanmagalude oru source aayittu mathramana devathe kaanu ennal Christ Yesuvil devathrulla sagalathinte avakashikalayi nammale veettile avakashikalayi makkalayi devathinte sagala sambathinte avakashikalayi We don't look just for a little time. We look at the eternal plan which God has given us. ഈ ലോകത്തിലെ അല്പസമയം നോക്കി പോകുന്നവരല്ല നമ്മൾ. നിത്യമായ ദൈവ പദ്ധതിയാണ് നമ്മുടേത്. For generations. മാത്രമല്ല തലമുറ തലമുറകളായി പകർന്നു കൊടുക്കപ്പെടുന്നു.
That is why in the book of Hebrews also, it records that when Abraham was giving the tithe, Levi was in his lions. The generations later, he was in the lion, loins of Abraham. Just look how God sees it. അവനാണ് ദശാംശം കൊടുക്കുന്ന ലേവി. അബ്രഹാം ദശാംശം കൊടുക്കുമ്പോൾ ലേവി അതിന്റെ കടിപ്രദേശത്ത്, പഴയ ഭാഷയാണ്, ലേവി അബ്രഹാമിന്റെ മകൻ ഇസാക്ക് യാക്കോബിന്റെ മക്കളിൽ ഒരാണ് ലേവി. നാല് തലമുറ താഴെയുള്ള ലേവി തന്റെ ഉള്ളിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ ദശാംശം കൊടുക്കുമ്പോൾ അത് തലമുറകളിലേക്ക് അതിന്റെ അനുഗ്രഹം വന്നു. Just imagine how God sees things. കാര്യങ്ങളെ ദൈവം കാണുന്ന രീതി ഒന്ന് നോക്കിക്കേ. We are thinking of our existence. God is looking at generations to come. നമ്മൾ പലപ്പോഴും നമ്മുടെ എങ്ങനെങ്കിലും ജീവിതം കഴിഞ്ഞു കൂടുന്നതിനെക്കുറിച്ചാ ചിന്തിക്കും. പക്ഷെ ദൈവം നമ്പുരാൻ നമ്മളെ മാത്രമല്ല തലമുറകൾ താഴെയുള്ളവരെയും കൂടെ അക്കൂട്ടത്തിൽ കാണും. Abraham giving tithe and it is recorded Levi gave tithe. Abraham ആണ് ദശാംശം കൊടുത്തത്. പക്ഷേ ഒരു നൂറുകണക്കിന് വർഷങ്ങൾ പിന്നീട് ഉണ്ടാകാൻ പോകുന്ന ലേവി തന്റെ കൊച്ചുമകന്റെ കൊച്ചുമകൻ ദശാംശം കൊടുത്തതായിട്ട് ദൈവം കാണുകയാണ്. That is the principle of the kingdom of God. അതാണ് ദൈവരാജ്യത്തിന്റെ തത്വങ്ങൾ, ലോകത്തിന്റെ തത്വങ്ങളല്ല. I want to encourage everyone. When you speak to someone about Jesus, you are sowing a seed of eternity into their life. നിങ്ങൾ ആരോടെങ്കിലും യേശുക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, സുവിശേഷം പറയുമ്പോൾ, നിത്യത വരെ നിലനിൽക്കുന്ന ഒരു വിത്ത് നിങ്ങൾ അവരിൽ പാകുകയാണ്. All those who are watching us even today, when you say Jesus come into my life, you are receiving a seed of which is going to go till eternity. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നീ വചനം കേട്ട യേശുവെ എന്റെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ വിളിക്കപ്പെടുന്ന ഒരു യേശു എന്ന് പറയുന്നത് അതൊരു വിത്താണ്. നിത്യത വരെ നിലനിൽക്കുന്ന ഫലം കായ്ക്കുന്ന ഒരു വിത്ത് നിങ്ങളുടെ ഉള്ളിൽ പാകപ്പെടുകയാണ്. I know when I am sitting here today, someone somewhere in my generation has sowed something into the kingdom. That is why today I am saved and sitting over here. ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ, അനുഗ്രഹിക്കപ്പെട്ടിരിക്കുമ്പോൾ, കർത്താവിന്റെ സാക്ഷിയായിട്ട് നിൽക്കുമ്പോൾ, എന്റെ മുൻതലമുറയിൽ എവിടെയോ കർത്താവിന്റെ നാമത്തിൽ ആരോ കൊടുത്തു, വെതച്ചു, ചെയ്തു, അതിന്റെ നന്മയാണ് ഞാൻ അനുഭവിക്കുന്നത്. ആകയാൽ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കർത്താവിനെ സമർപ്പിക്കാം,